നമുക്കിന്നൊരു ഐസൊലേറ്റർ കംപ്ലൈൻറ്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഐസൊലേറ്ററിൻ്റെ ഉള്ളിൽ എന്താ നമുക്ക് അഴിച്ചു നോക്കാം. ഇത് കോൺടാക്റ്റ് കിട്ടുന്നില്ല, സപ്ലൈ വരുന്നില്ല, അതായിരുന്നു ഇതിൻ്റെ കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്കൊന്ന് അഴിച്ച് പൊളിച്ച് നോക്കാം. ഇതിന് റിബേറ്റ് വെച്ചാണ് അവരിത് സീൽ ചെയ്തിരിക്കുന്നത്. അപ്പോൾ റിബേറ്റ് ഡ്രില്ല് വെച്ച് ഞാനിത് തുളച്ച് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് അവിടെ നൈസായിട്ട് ഇനി നമുക്ക് ഒക്കെ എടുക്കാൻ പറ്റുന്നുണ്ട്. റിബേറ്റ് തള്ളിക്കളഞ്ഞിട്ട് നമ്മുടെ MCB പോലെ 2 പീസായിട്ടാണ് നമ്മുടെ ഐസൊലേറ്റർ ഇരിക്കുന്നത്. ഡബിൾ പോൾ ഐസൊലേറ്ററാണിത്. അപ്പോൾ അതേ ഐസൊലേറ്ററിൻ്റെ ഈ ഒരു ചെറിയൊരു കീയും കൂടെ ഉണ്ട് ഇവിടെ. ഇതുണ്ട്, ഇതിനകത്ത് നമ്മുടെ ആ ഒരു ഹാൻഡിലിനകത്ത് വരുന്ന ചെറിയൊരു കീ കൂടെ ഉണ്ട്. അതോടെ റിമൂവ് കഴിഞ്ഞാൽ നമുക്ക് 2 സെപ്പറേറ്റ് പീസായിട്ട് കിട്ടുന്നതാണ്. ഇത് നൈസായിട്ടൊന്ന് ഊരിയെടുക്കുവാണെങ്കിൽ ഇത് കിട്ടുന്നതാണ്. ഫൈനലി നമ്മളിത് 2 പീസായിട്ട് ഊരിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഇത് MCB പോലെ തന്നെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഒരു ഷേപ്പ് ഇരിക്കുന്നത്. അപ്പോൾ അത് ഊരിയിട്ട് ഇനി ഇതിൻ്റെ ചെറിയൊരു കേസ് കവറോടെ ഉണ്ട്. ആ കേസ് കവറോടെ അഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ ഭാഗങ്ങളെ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിത് ഊരിയിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഉള്ളിലത്തെ കാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കോൺടാക്റ്റിലാണ് കംപ്ലൈൻറ്റ് വന്നിരിക്കുന്നത്. 2 കോൺടാക്റ്റിലും കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അതായത് നമ്മൾ MCB ഓൺ ഓഫ് ചെയ്യുന്ന ആ സ്വിച്ച് ഗിയർ, അതായത് സ്വിച്ചിങ്ങിൻ്റെ ആ ഒരു പൊസിഷൻ വരുന്ന അവിടെയാണ്, അതായത് വേസ്റ്റ് അടിഞ്ഞിട്ടാണ് ഇതിനകത്ത് കംപ്ലൈൻറ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ കോൺടാക്റ്റ് കൃത്യമായിട്ട് കിട്ടാത്തതുകൊണ്ടാണ് നമ്മുടെ ഈ ഒരു സാധനം വർക്ക് ചെയ്യാത്തത്. അപ്പോൾ അവിടെ നിന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കിവിടെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നതാണ്. ഇതിനകത്ത് ഡസ്റ്റൊക്കെ നന്നായിട്ട് കയറിയിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ ഡസ്റ്റ് കയറിയിട്ടുണ്ട്. ഇതിനകത്ത് നിങ്ങൾക്ക് ഇലകളുടെ പീസ് കിട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഉറുമ്പുകളുടെ ശല്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതിനകത്ത് ഉറുമ്പുകളൊക്കെ ചാടി വന്നിരുന്നു. അപ്പോൾ ഇതൊന്നൊക്കെ മാറ്റി കഴിയേണ്ട, കോൺടാക്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ വർക്കിംഗ് എന്ന് കാണാൻ പറ്റുന്നതാണ്. ഫൈനലി ഞാൻ കോൺടാക്റ്റൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആ പഴയ റിബേറ്റ് തന്നെ ഇതിലോട്ടൊന്ന് കയറ്റിയിട്ടിട്ട് ടൈറ്റ് കഴിഞ്ഞാൽ അത് ടൈറ്റായിട്ട് ഇരുന്നോളും. വേണമെങ്കിൽ നമുക്ക് കുറച്ച് പശ കൂടെ ഒഴിച്ച് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ ഐസൊലേറ്റർ മെയിൻസ് ഇത് അഴിച്ച് പൊളിച്ച് നമ്മൾ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ വർക്കിംഗ് ചെയ്യാനായിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ സപ്ലൈ കണക്ട് ചെയ്യുകയാണ്. സപ്ലൈ കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ വർക്കിംഗ് നോക്കാൻ പോവുകയാണ്. അപ്പോൾ അതിലോടായിട്ട് ഞാൻ ബൾബ് എടുത്തിരിക്കുന്നത്. ആ ബൾബിലോട്ട് ഇത് സപ്ലൈ കൊടുത്തിട്ട് ഞാനത് ഓണാക്കി വെക്കുകയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത് നമ്മുടെ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ ബെല്ലൈക്കണൊക്കെ അമർത്തി വയ്ക്കണം. നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾ പെട്ടെന്ന് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്ത് നോക്കണം. അപ്പോൾ ഇനി ഒരു നല്ല വീഡിയോ ആയി കാണാൻ വരുന്നവരെ ബൈ ബൈ.